നമ്മൾ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണ്. ആദ്യം തന്നെ ഒരു മസാല പേസ്റ്റ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി, 10-12 വെളുത്തുള്ളി അല്ലി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഞാനിവിടെ കുറച്ച് കാശ്മീരി മുളക് ചൂടുവെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ടുണ്ട്. അതിന് പകരം മുളക് പൊടിയായാലും മതി. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ തൈര്. ഇതെല്ലാം കൂടെ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കുക. 1 കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വെള്ളമെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ഈ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് 2 ടീസ്പൂൺ കടലപ്പൊടി, 2 ടീസ്പൂൺ കോൺഫ്ലോർ, കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദ ആയാലും മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, മസാലയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 മുറി നാരങ്ങയുടെ നീര്, പിന്നെ 1 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുട്ട കഴിക്കാത്തവരാണെങ്കിൽ ഒഴിവാക്കാം, പക്ഷേ മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ എണ്ണയിലിടുന്ന സമയത്ത് ആ മസാല ഇളകി പോവുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് 1/2 മണിക്കൂർ, ഓവർ നൈറ്റ് വെച്ചാൽ ഏറ്റവും നല്ലത്, ചുരുങ്ങിയത് 1/2 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അത്രേ ഉള്ളൂ, ഇനി അത് വറുത്തെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ കുറച്ചധികം എണ്ണ നല്ലപോലെ ചൂടാക്കുക. എന്നിട്ട് ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്ത ഉടനെ ഇളക്കാൻ പാടില്ല, 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇളക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ മസാല ആ എണ്ണയിൽ ഇളകിപ്പോവും. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ നല്ല ക്രിസ്പി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും 2-3 പച്ചമുളകും ഞാൻ സെയിം എണ്ണയിൽ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.